Thank you.
ലീലകിലേശൻ നരനെ സൃഷ്ടിച്ചു അവനൊരു സഖിയുണ്ടായി അവനൊരു തുണയുണ്ടായി ആ ലീലകിലേശൻ നരനെ സൃഷ്ടിച്ചു അവനൊരു സഖിയുണ്ടായി അവനൊരു തുണയുണ്ടായി വാനവർ സാക്ഷികളാ പാവന മംഗല്യം ആദ്യ മണികയിലേ ആദ്യ മദമ്പതിമാ വാനവർ സാക്ഷികളാ പാവന മംഗല്യം ആദ്യ മണികയിലേ ആദ്യ മദമ്പതിമാ ആദ്യ മദമ്പതിമാ ആദ്യ രഹിലേശൻ തരനെ സൃഷ്ടിച്ചു അവനൊരു സഖിയുണ്ടായി അവനൊരു ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വിവാഹത്താൽ ബന്ധിതരായ ഹൃദയത്തിൽ ജീവിക്കുവാൻ
അങ്ങയുടെ മഹത്വത്തിനും മനുഷ്യപുരത്തിനും നന്മയ്ക്കും വേണ്ടി ഈ കൂദാശ യോഗ്യതയോടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. എന്റെ പുത്രിയെ ശ്രദ്ധിച്ച് കേൾക്കുക. നിന്റെ ജനത്തെയും പിതൃഗൃഹത്തെയും നീ മറന്നു കളയുക. ഞങ്ങളെ രക്ഷകന്റെ മണവാട്ടിയ സഭയെ നീ സന്തോഷിക്കുക. നിത്യനായ ദൈവം തന്റെ സ്നേഹം മൂലം എന്നെ തന്റെ മണവാട്ടിയായി തിരഞ്ഞെടുത്തു. പ്രവേശിക്കും എല്ലാ തലമുറകളും അവിടുത്തെ നാമം അനുസ്മരിക്കും. നിന്റെ ഭാര്യ നിന്റെ ഭവനത്തിൽ വിളഞ്ഞെടുക്കുന്ന മുന്തിരിവള്ളിയാകും. നിന്റെ മക്കൾ മേശയ്ക്കിട്ടും സൈത്തുമുളകൾ പോലെയുമായിരിക്കും. കർത്താവിനെ ഭയപ്പെടുന്നവരെല്ലാം ഇപ്രകാരം അനുഗ്രഹീതരാകും. ജീവിതത്തിന്റെ ഓരോ ദിവസവും കർത്താവ് സഹിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദി മുതൽ എന്നേക്കും ആമേൻ. ഞങ്ങളുടെ രക്ഷകന്റെ മണവാട്ടിയ സഭയെ നീ സന്തോഷിക്കുക. പുത്രനായ ദൈവം തന്റെ സ്നേഹം മൂലം നിന്നെ തന്റെ മണവാട്ടിയായി തിരഞ്ഞെടുത്തു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിജോടി നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങ് സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. എന്നെ അനുഗമിക്കുന്നവർ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന രുചിയ മിശ്രിക നമുക്ക് മാർഗദീപമായിരിക്കട്ടെ. പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്തനും
എന്നാൽ സൃഷ്ടിയുടെ ആരംഭം മുതൽ ദൈവം അവരെ പുരുഷനും
ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം സംയോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട അനീഷും ടീസയും വിവാഹമെന്ന കൂതാശയിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നമുക്കെല്ലാവർക്കും സന്തോഷത്തിൻ്റെ ദിവസമാണ്. എന്നിരുന്നാലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്ത നാട്ടിലുള്ള ടീസയുടെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും ഓർത്ത് ടീസയുടെ മനസ്സിൽ വേദനയുടെ ഒരു നീട്ടൽ അനുഭവപ്പെടുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവരെ എല്ലാവരെയും ഈ സമയം സ്നേഹത്തോടെ വാഴ്ത്തുന്നു. കുടുംബജീവിതം ആരംഭിക്കുന്ന അനീഷിനും ടീസയ്ക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ദൈവാനുഗ്രഹവും മംഗളങ്ങളും ആശംസിക്കുന്നു. അവരെ നല്ല കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തിയ അനീഷിൻ്റെ മാതാപിതാക്കളായ കൃഷിക്കും ദീപയ്ക്കും ടീസയുടെ മാതാപിതാക്കളായ ആനലിക്കും എനിക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങളും നേരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം 2 വർഷത്തോളമായി ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് പരസ്പരം മനസ്സിലാക്കാൻ ഇവർക്ക് ധാരാളം സമയം ലഭിച്ചിരുന്നു. ഇന്ന് ഇവരോട് എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അനീഷും ടീസയും ടീസയ്ക്ക് അനീഷിനെയും നന്നായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? യെസ് ഓർ നോ? ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ തെറ്റാണെന്ന് ഞാൻ പറയും. കാരണം വിവാഹ ജീവിതം ഒരു വിദ്യാലയം പോലെയാണ്. അവിടെ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. അതിനാൽ തന്നെ കുടുംബജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ട പ്രധാന ഗുണം പരസ്പരം മനസ്സിലാക്കുക എന്നതാണ്. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ കഴിയുക എന്നത് വലിയേറിയ ഒരു കാര്യം തന്നെയാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ചില നല്ല വശങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് രുചിക്കാത്ത ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ ഒരുപക്ഷെ കണ്ടെന്നിരിക്കാം. നല്ല കാര്യങ്ങളാണെങ്കിൽ ഒരു പിശുക്കും കൂടാതെ അഭിനന്ദനങ്ങൾ അറിയിക്കുവാനും, മറിച്ചാണെങ്കിൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം പങ്കാളിയെ കൂടുതൽ മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ പരസ്പര സ്നേഹത്തിൻ്റെ ആഴം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ പോകുന്നത്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, സക്സസ്ഫുൾ മാരേജ് ഈസ് നോട്ട് എ മാറ്റർ ഓഫ് ഫൈൻഡിങ് ദ റൈറ്റ് പേഴ്സൺ, റാദർ ഇറ്റ് ഇസ് എ മാറ്റർ ഓഫ് ബീയിങ് ദ റൈറ്റ് പേഴ്സൺ. കുടുംബജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ട മറ്റൊരു ഗുണം പരസ്പര പങ്കുവയ്ക്കലാണ്. രണ്ട് കുടുംബങ്ങളിൽ വളർന്നുവന്ന് നിങ്ങൾ വിവാഹിതരാകാൻ വേണ്ടി ഈ ദേവാലയത്തിലേക്ക് വന്നത് രണ്ട് വാഹനങ്ങളിലായിരിക്കണം. ഇവിടെ നിന്ന് നിങ്ങൾ തിരിച്ചു പോകുന്നത് ഒരു വാഹനത്തിൽ ഒരു വീട്ടിലേക്കാണ്. ഇന്ന് മുതൽ നിങ്ങൾ രണ്ട് വ്യക്തികളല്ല, മറിച്ച് നിങ്ങൾ ഒന്നാണ്. നിങ്ങൾ ഒരു കുടുംബമായി തീരുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പങ്കുവയ്ക്കാത്ത ഒന്നും നിങ്ങളുടെ ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ സമയം, നിങ്ങളുടെ പണം, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ വികാരങ്ങൾ, വിചാരങ്ങൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, വിജയങ്ങൾ, പരാജയങ്ങൾ എല്ലാം പരസ്പരം പങ്കുവയ്ക്കണം. ഇന്ന് മുതൽ അനീഷ് ടീസയ്ക്കും ടീസ അനീഷിനും വേണ്ടിയാണ് ജീവിക്കേണ്ടത്. അതിനുവേണ്ട അടുത്ത ഗുണം പരസ്പര കരുതലാണ്. സ്നേഹമുള്ളവരുടെ കരുതൽ ഉണ്ടാവുകയുള്ളൂ. പരസ്പര സ്നേഹമുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും വേണ്ടി ജീവിക്കും. ഫാമിലിയാരിറ്റി ബീൻസ് കണ്ടം എന്ന് പറയാറുണ്ട്. ഒന്നിച്ചുള്ള ജീവിതം ഒരേ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ വിരസത അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. അത് ഒഴിവാക്കാനായി ഓരോ ദിവസവും എത്ര തിരക്കുണ്ടായാലും നിങ്ങൾക്ക് മാത്രമായി കുറച്ച് സമയം കണ്ടെത്തണം. എന്തെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും ഓരോ ദിവസത്തെയും അവസാനത്തെ വാക്കുകൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാകട്ടെ. നല്ല ദാമ്പത്യത്തിന് വേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം സ്ഥിരതയാണ്. വിവാഹത്തിന് മനുഷ്യകുലത്തോളം പഴക്കമുണ്ട് എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. ഏദൻ തോട്ടത്തിൽ ആദത്തെ സൃഷ്ടിക്കുകയും അവൻ ഒറ്റയ്ക്കായിരിക്കുന്നത് നല്ലതല്ല എന്ന് കണ്ട് അവന് കൂട്ടായി ഹവ്വായെ സൃഷ്ടിക്കുകയും ചെയ്തതിലൂടെ ദൈവം തന്നെയാണ് കുടുംബജീവിതത്തിന് ആരംഭം കുറിച്ചത്. വിവാഹം ക്രൈസ്തവരുടെ മാത്രം അവകാശമല്ല,
എല്ലാ മതത്തിൽപ്പെട്ടവർ വിവാഹം ചെയ്യുന്നുണ്ട്. എന്നാൽ ക്രിസ്ത്യൻ വിവാഹത്തെ ഈശോ ഒരു കൂതാശയായി ഉയർത്തി. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാകുവാൻ ദൈവം തന്നെയാണ് ഭാര്യാഭർത്താക്കന്മാരെ വിവാഹത്തിലൂടെ ഒന്നിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ എടുക്കുന്ന എല്ലാ പ്രതിജ്ഞകളും മരണം വരെ എന്ന് നിങ്ങൾ പറയുന്നത്. ആ കാരണത്താൽ തന്നെ ദൈവം യോജിപ്പിച്ചത് മനുഷ്യനെ വേർപെടുത്താൻ അവകാശമില്ല. ഇന്ന് കുടുംബജീവിതം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വിവാഹമോചനമാണ്. വിവാഹമോചനമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലം ലോകത്ത് എവിടെയെങ്കിലും കാണുന്നു? നിങ്ങളുടെ അറിവിൽ അങ്ങനൊരു സ്ഥലമുണ്ട്? സംശയിക്കേണ്ട, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അതും യൂറോപ്പിൽ. ബോസ്നിയയിലെ സിറോക്കി ബ്രിഡ്ജ് എന്ന പട്ടണമാണിത്. 2013 കണക്ക് പ്രകാരം ഏതാണ്ട് 30,000 ആളുകൾ ഇവിടെ വസിക്കുന്നു. ഈ നഗരത്തിൽ ഒരു വിവാഹമോചനമോ തകർന്ന കുടുംബ ബന്ധത്തിൻ്റെ കഥയോ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ഈ നഗരത്തിൻ്റെ മഹത്വം വിളിച്ചറിയിക്കുന്നു. 100% ക്രൊയേഷ്യൻ വംശജരായ കത്തോലിക്കർ വസിക്കുന്ന സ്ഥലമാണ് സിറോക്കി ബ്രിഡ്ജ്. അവരുടെ അടിയുറച്ച കത്തോലിക്ക വിശ്വാസവും കുടുംബ ബന്ധങ്ങൾക്ക് ഇവർ നൽകുന്ന പവിത്രതയുമാണ് വിവാഹമോചനമില്ലാത്ത ഏക നഗരം എന്ന പദവിക്ക് ഇവരെ അർഹരാക്കിയത്. എന്താണ് ശക്തമായ ഈ കുടുംബ ബന്ധങ്ങളുടെ രഹസ്യം? ഒരുപക്ഷെ ഇതിനുള്ള പ്രധാന കാരണം വിശ്വാസ ജീവിതത്തിന് ഇവർ നേരിടുന്ന വെല്ലുവിളികളാണ്. തുർക്കിയിലെ ഓട്ടോമൻ ഭരണവും പിന്നീട് വന്ന കമ്മ്യൂണിസ്റ്റ് ഭരണവും ഇവരുടെ വിശ്വാസ ജീവിതത്തിന് എന്നും ഒരു വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ പുരിസ് ഇവരുടെ ജീവിതത്തിൻ്റെ അഭിഭാജ്യ ഘടകമായി മാറി. വധുവും വരനും ദേവാലയത്തിലേക്ക് വരുമ്പോൾ അവർ ഓരോ ക്രൂശതരൂപവും കയ്യിലെടുക്കുന്നു. വധുവിനെയും വരനെയും ആശീർവദിച്ചുകൊണ്ട് നീ നിന്റെ തുണയെ കണ്ടെത്തി എന്ന് പറയുന്നതിന് പകരം പുരോഹിതൻ ഇപ്രകാരം ഉത്ബോധിപ്പിക്കും: നിങ്ങൾ നിങ്ങളുടെ കുരിശ് പരസ്പരം കണ്ടെത്തി. ഇവനിവൾക്കും ഇവളിവനും എന്നും സ്നേഹിക്കുവാനും ആശ്രയം കണ്ടെത്താനുമുള്ള കുരിശാണെന്ന് പുരോഹിതൻ അവരെ ഉത്ബോധിപ്പിക്കും. ഈശോയുടെ കുരിശ് സ്വർഗത്തിലേക്കുള്ള മാർഗമായിരിക്കുന്നത് പോലെ തൻ്റെ ജീവിത പങ്കാളി തൻ്റെ കുടുംബജീവിതത്തെ നേർവഴിക്ക് നയിക്കുന്ന മാർഗദൈവമായി കണ്ട് അവർ പരസ്പരം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യും. വിവാഹശേഷം ഒരാൾ മറ്റൊരാളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ട വധുവരന്മാരെ, നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ ഏറ്റക്കുറച്ചുകൾ തീർച്ചയായും ഉണ്ടാകും. അത് നിങ്ങളെ തളർത്തുകയും നിരാശപ്പെടുത്തുകയും ചെയ്യരുത്. വിവാഹവും കുടുംബജീവിതവും വളരെ വിലപ്പെട്ടതാണ്. അത് കാത്തുസൂക്ഷിക്കാൻ ഒത്തിരി വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് വിവാഹ ജീവിതത്തിൽ 3 റിങ്സ് 3 മോതിരങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. വിവാഹത്തിന് സാധാരണ 2 റിങ്സാണ് ഉപയോഗിക്കുന്നത്: എൻഗേജ്മെൻറ്റ് റിങ്ങും വെഡിങ് റിങ്ങും. എന്നാൽ സന്തോഷവും സമാധാനവും സ്ഥിരതയുമുള്ള കുടുംബജീവിതത്തിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത മറ്റൊരു റിങ് കൂടിയുണ്ട്. അതിൻ്റെ പേരാണ് സഫറിങ്. വിവാഹ ജീവിതത്തിൽ ഇന്ന് നിലനിൽക്കുവാൻ ദമ്പതികൾ കുറേയേറെ വേദന സഹിക്കേണ്ടി വരും. വിവാഹ ജീവിതത്തിലെ സഫറിങ് ഒഴിവാക്കാൻ ചില ദമ്പതിമാർ കാണുന്ന എളുപ്പ വഴിയാണ് വിവാഹമോചനം. വിവാഹമോചനം നടക്കുമ്പോൾ ശരിക്കും സഫറിങ് അനുഭവിക്കുന്നത് ദൈവം അവർക്ക് നൽകിയ അവരുടെ കുട്ടികളാണെന്ന കാര്യം പല ദമ്പതികളും മറന്നുപോകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തലമുറകൾ തമ്മിലുള്ള യോജിപ്പാണ്. ഒരു മാലയിലെ മുത്തുകൾ എന്നതുപോലെ കുടുംബത്തിലെ എല്ലാവരെയും ഒന്നിച്ചു നിർത്താൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ കുട്ടികളും തമ്മിൽ പരസ്പര സ്നേഹവും സഹകരണവും ഉണ്ടായിരിക്കണം. പഴമയുടെ നന്മയും പുതുമയുടെ ഉണർവും നിങ്ങളുടെ കുടുംബത്തിന് സന്തോഷത്തിന് കാരണമാകും. നിങ്ങളെ വളർത്തിയ നിങ്ങളുടെ മാതാപിതാക്കളെ എന്നും സ്നേഹത്തോടെ ഓർക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് മാതൃകയായിരിക്കുന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും നല്ല മാതൃകയായിരിക്കും. നിങ്ങൾക്കുണ്ടാകുന്ന മക്കൾ ദൈവത്തിന് ദാനമാണ്. അവർക്ക് വേണ്ടി ജീവിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളുടെ പരസ്പര സ്നേഹത്തിന് ഒരിക്കലും ഓട്ടം വരാതെയും നോക്കണം. കുടുംബജീവിതത്തിൽ വിട്ടുവീഴ്ചകൾക്ക് ഒത്തിരി സ്ഥാനമുണ്ട്. ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ നിങ്ങളുടെ കുടുംബജീവിതം വിജയകരമാക്കും. അനീഷിനും ടീസയ്ക്കും ഒരിക്കൽ കൂടി ജീവാനുഗ്രഹവും മംഗളങ്ങളും നേരുന്നു. ആദിയിൽ മനുഷ്യനെ സ്ത്രീയും പുരുഷനും ആശ്രയിച്ച പിതാവായ ദൈവത്തിൻ്റെ കൃപയും
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ വിവാഹങ്ങൾ പുതാശ്രയം ബന്ധിതരാകുന്നവർക്ക് വേണ്ടി കർത്താവെ ഈ ദമ്പതിമാരുടെ മേൽ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. നിന്റെ മണവാട്ടിയായ സഭയ്ക്ക് വേണ്ടി സജീവൻ അർപ്പിച്ച സ്വർഗീയ മണവാള പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ത്യാഗപൂർണമായ ജീവിതം നയിക്കുവാൻ അനീഷിനെയും ടീസയും യോഗ്യരാക്കണമെന്ന് ദൈവവചനമാകുന്ന ആത്മീയ വിരുദ്ധനായി സകലരെയും ക്ഷണിക്കുന്ന മിശിഹായ നിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് മാതൃകാപരമായ കുടുംബജീവിതം നയിച്ച് സ്വർഗീയ വിരുദ്ധയിൽ പങ്കുകാരാകുവാൻ വിവാഹബന്ധത്തിന്റെ അഭേദ്യതയെപ്പറ്റി പഠിപ്പിച്ച മിശിഹായി പരസ്പര വിശ്വസ്തയോടും ചാരിത്ര ശുദ്ധിയോടും കൂടി സന്തോഷപ്രദമായ ദാമ്പത്യ ജീവിതം നയിക്കുവാൻ കാനയിലെ കല്യാണ വേദിയിൽ വെച്ച് തന്റെ സാന്നിധ്യത്തിൽ ദൂരന്മാരെ അനുഗ്രഹിച്ച മിശിഹായി തന്റെ സഹായത്തിൽ ആശ്രയിച്ചും ദിവ്യ സാന്നിധ്യം അനുഭവിച്ചും പ്രാർത്ഥനാനിരതരായി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും നമ്മെ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. ഈ വധുവരും ആ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടി ആരംഭിക്കുന്ന കുടുംബജീവിതം വിജയകരമായി നയിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ശാന്തിയും സമാധാനവും ഇവരിൽ നിറയ്ക്കുകയും അങ്ങയുടെ ദാസർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യകിരീടം നേടുവാൻ ഇവരെ അർഹരാക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സ്നേഹത്തിൽ ഇവരെ വളർത്തിയ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നയിക്കും. ആമേൻ. മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടെ അനീഷിനെ എൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ഈ ഉടമ്പടിയുടെ അടയാളമായി പരസ്പരം വലതുകാരം ചേർത്തിട്ടുണ്ട്. അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെ ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തോടും മനസ്സിൻ്റെ ഐക്യത്തോടും കുടുംബീയതം നയിക്കുവാൻ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നിങ്ങളെ വിവാഹത്തിൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നയിക്കുന്നു. ആമേൻ.
കുരിശുമരണം വഴി തിരുസഭയെ വധുവായി സ്വീകരിച്ച കർത്താവേ, വിശ്വാസത്തിലും സ്നേഹത്തിലും വധുവരന്മാരെ ബന്ധിക്കുന്ന ഈ താലി ദയാപൂർവം ആശീർവദിക്കണമേ. ഐക്യത്തിൻ്റെ പ്രതീകമായി താലി കൃത്യമായ സ്നേഹത്തിലും പൂർണ്ണമായ വിശ്വസ്തയിലും ഇവരെ ബന്ധിക്കുമാറാകട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാനും എൻ്റെ ഇഷ്ടമനുസരിച്ച് പരിശുദ്ധരായി ജീവിക്കുവാനും ഇതിൽ മുതിരുന്നതുമായിരിക്കുന്ന കുരിശ് ഇവർക്ക് ശക്തി നൽകട്ടെ. ഇത് ഇവരുടെ വിശ്വസ്തയുടെ അടയാളമായി തീരുകയും ചെയ്യും. സ്നേഹത്തിന്റെയും വിശ്വസ്തയുടെയും അടയാളമായി ഇവർ പരസ്പരം അണിയിക്കുന്ന ഈ മോതിരങ്ങൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കൃപാപരത്തിന്റെ അനശ്വര വസ്ത്രത്താൽ മനുഷ്യാത്മാവിനെ അലങ്കരിക്കുന്ന കാരണമായ ഈ മന്ത്രം കൂടി ആശീർവദിക്കണമേ. പരസ്പര സ്നേഹവും വഴി നിന്നെ ധരിക്കുവാൻ പ്രതിമാരെ അനുഗ്രഹിക്കണമേ. നിന്റെ മണവാട്ടിയായ പരിശുദ്ധ സഭയെ മഹത്വത്തിന്റെ വസ്ത്രം ധരിപ്പിച്ച കർത്താവെ, ലോകത്തിൽ നിഷ്കളങ്കരായി ജീവിച്ച് സ്വർഗത്തിൽ മഹത്വത്തിന്റെ വസ്ത്രം അണിയുവാൻ ഇവരെ യോഗ്യരാക്കുകയും ചെയ്യുന്നു. സഹോദരനെ നിങ്ങൾ തലവിളിച്ച് ആശീർവാദം സ്വീകരിക്കുകയും സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടെ നിങ്ങളെ സമ്പന്നരാക്കട്ടെ. തിരുസവടശിരസായ മിശിഹായ എപ്പോഴും നിങ്ങളുടെ ഭരണകർത്താവ് സംരക്ഷകനുമായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടെ നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഭൗതിക അസ്വസ്ഥതയും അവിടെ നിന്ന് നിങ്ങളെ ചൊരിയട്ടെ. ദൈവം നിങ്ങൾക്ക് നൽകുന്ന മക്കളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതിനും അവരെ വിശുദ്ധിയുടെ മാർഗ്ഗത്തിൽ നയിക്കുന്നതിനും അവിടെ നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തെ ഇഷ്ടതയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യട്ടെ. കർത്താവേ, ഞാൻ
ഭദ്രമായി ശരണത്തിട്ടു. Thank you.
വഴി സമാധാനം സമ്പദ്ധമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. Thank you.
ശിഷ്യത്തിനും അരൂപികളുമായ പ്രവന്മാരും സഹപ്രമാരും ചേർന്ന് നാഥനായ അവയ്ക്ക് അവർ ആരാധന സമർപ്പിക്കുകയും ചെയ്യുന്നു. അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു ഇത് പാപമോചനത്തിനായി
സകലർക്കും വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുന്നു. ഞാൻ ഈ ചെയ്തത് നിങ്ങളെൻ്റെ ഓർമ്മയ്ക്കായി എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എന്നെ ഓർമ്മയ്ക്കായി ചെയ്യുന്നു. കർത്താവേ, നീ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും മലക്കിൻ്റെ മാവിനുമായി ദാസൻ ഞങ്ങളെ പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവിതം ഞങ്ങളെ പങ്കുചേരാത്തുവാൻ നീ ഞങ്ങളുടെ മനസ്സ് സ്വഭാവം സ്വീകരിക്കുകയും അത്ഭുതിക്കുവാൻ ഞങ്ങളെ സമുദ്രിക്കുകയും ജീവിക്കുകയും ചെയ്തു. ആവികളായി ഞങ്ങളെ കടകൾക്കുവെച്ച് വിശുദ്ധീകരിക്കും. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമർത്ഥമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്യുന്നു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഹൃദയം കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും സമാധാനം നമ്മുടെ കൂടെ. കർത്താവേ, ശക്തനായ ദൈവമേ, പ്രധാന ആചാര്യ സാർവത്രിക സഭാതലവനും ഭരണാധികാരിയുമായ റോമാലെ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ സഭാത തലവനായ ജോർജ് ആലഞ്ചേരി മുത്താപ്പുഴിക്കായ്ക്കും ഞങ്ങളുടെ ഞങ്ങളുടെ രൂപതാ മത്രാൻ ബോസ്കോ മത്രാനും വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനും പുരോഹിതന്മാർ ഭരണകർത്താക്കൾ മേലധികാരികൾ എന്നിവർക്ക് വേണ്ടിയും ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. കർത്താവേ, ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും സ്നേഹന്മാരുടെയും രക്തസാക്ഷികളുടെയും മന്ത്രികളുടെയും ബഹുമാനത്തിന് വേണ്ടിയും അങ്ങയുടെ സന്നദ്ധയിൽ പ്രീതിജനകമായി വിധം വർദ്ധിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്കു വേണ്ടിയും ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. കർത്താവേ, ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. ദേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആഗ്രഹമായ എല്ലാവർക്കും വേണ്ടിയും ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങളുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കും വേണ്ടിയും ഇന്ന് വിവാഹിതരാകുന്ന അനീഷും ടീസയ്ക്കും അവരുടെ മാതാപിതാക്കളും രക്ഷിക്കും ദേവിക്കും ആന്റണിക്കും ബിനിക്കും അങ്ങയുടെ കാരണത്തെ പ്രത്യാശപൂർവ്വം കാത്തിരിക്കുന്ന ഈ ജനത്തിന് മുഴുവനു വേണ്ടിയും അയ്യപ്പന് അനിക്ക് വേണ്ടിയും ഈ കുർബാന അന്ന് സ്വീകരിക്കുന്നു. കർത്താവേ, സ്വീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലോ വിശുദ്ധമായി ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്കുന്ന ശരീരങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ഈ ഓർമ്മ ആചരണത്തിൽ ദൈവമാതാവായ കന്യകാ മറിയത്തിൻ്റെയും അങ്ങയുടെ ദർശനതയിൽ സംപ്രീതി കണ്ടെത്തിയ നീതിമാന്മാരും വിശുദ്ധരുമായ പിതാക്കന്മാരുടെയും ഭാവൻ സ്മരണം അങ്ങയുടെ അവനിയവും സമൃദ്ധമായ കൃപയെ സംജാതമാക്കണമേ. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശ്വരനായ അയച്ചുവെന്നും ഉപവാസികളെല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവവും ആത്മസികാവെന്ന് ജീവദായകമായ സുവിശേഷം വഴി പ്രവാചകന്മാർ, സ്ത്രീകന്മാർ, രക്തസാക്ഷികൾ, വന്ദകന്മാർ, വേദവാചകന്മാർ, നത്രാന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷ എന്നിവർക്കും വിശുദ്ധ മാമോദിസയുടെ സജീവവും ജീവദായകവും മലയാളത്താൽ മുന്നിൽ തരും. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ആവശ്യകമായ നിലനിൽക്കുന്നതിനെ വിശുദ്ധയുടെ മാർഗം പഠിപ്പിച്ചുവെന്നും എല്ലാം സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും സ്നേഹവും അരക്ഷകര പദ്ധതിയെക്കുറിച്ച് അങ്ങയെ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അഭിഷിക്തന മൂല രക്തദാർഢ്യപ്പെട്ട സഭയിൽ സന്തോഷത്തിനും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു.
ജീവവും പരിശുദ്ധവും ജീവദായകവുമായ ജീവദായകമായുടെ നാമത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നയിക്കും. ദൈവമേ, അങ്ങയുടെ കാരണത്തിൽ അത്യവിധം എന്നോട് ദയതോന്നണമേ. അങ്ങയുടെ കാരണയാദ്രയത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. Yeah.
Thank you.
പരിശുദ്ധാമാന്റെ കൃപാവരത്താൽ സ്തുതിരവും പരിശുദ്ധവും ജീവിതായവും ദൈവികമായി രഹസ്യങ്ങളെ സമീപിച്ച് ദൈവം കൂടുവാൻ യോഗ്യരാകപ്പെട്ട നമുക്ക് എല്ലാവർക്കും ദൈവിയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഹായ് ഗായ്സ്, അങ്ങനെ നമ്മളുടെ എല്ലാവരും കുറെ കാത്തിരുന്ന ഒരു വെഡിങ് നടക്കാൻ പോകുന്നതാണ്. നീണ്ട രണ്ടു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നിങ്ങൾ പോലെ തന്നെ ഞങ്ങൾ കുറേ Osya Teesa, hi. Happy marriage. I still can't believe you guys are getting married. എന്തോന്ന് വെച്ചാൽ ഓസയ്ക്ക് ഇവിടെ വന്നിട്ട് ഒരു കാത്തലിക് പെണ്ണ് വേണമായിരുന്നു. ടീസയ്ക്കാണെങ്കിൽ ഒരിക്കലും ഇന്ത്യ വിട്ട് പോകണ്ടായിരുന്നു. ലൈക്ക് ഷീ ടോൾഡ് ദാറ്റ് ലൈക്ക് മെനി ടൈംസ് എനിക്ക് ഇന്ത്യ വിട്ട് പോകുന്ന പറ്റില്ല, അങ്ങനെ സെക്കൻഡ് വേണ്ട വേണ്ട. പക്ഷെ അൾട്ടിമേറ്റ്ലി യു ഗൈസ് സെറ്റിൽ ചെയ്തു. വെൽ, അതാണ് മാരേജ് എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും നിരീക്ഷിക്കാത്തൊക്കെ സംഭവിക്കും. എനിവേസ്, അവസാനം തിങ്സ് ഹാപ്പൻ ഫോർ യു ആൻഡ് ഇറ്റ്സ് ഗുഡ്. അവിടെ എനിക്ക് വരാൻ പറ്റിയില്ല, ഇറ്റ്സ് ഓക്കെ. എനി ഗൈസ് കം ഡൗൺ, വിൽ ഷുവർലി ഗെറ്റ് ടുഗെദർ. Have a great life ahead. It's a long journey, but you guys will be fine and it's going to be wonderful. All the best. Bye. Hey, Osya and Teesa. So happy for you guys. It's finally happening. Happy marriage life. Have lots of fun. Love you both. Hi, Dr. Osya.
Teesa, congratulations. I'm so happy and excited for the both of you. I'm sure you will have a wonderful life ahead. Wish you a happy married life. May God bless you. All the very best. Hi, Teesa and Rosie. Wishing you a great life ahead. Love you, lovers. Hi, Rosie. Hi, Teesa. Happy married life to both of you. God bless you. Have fun. ഹായ് ഓസി, ഹായ് ടീസ. ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിട്ടൊരു കല്യാണമായിരുന്നു ഞങ്ങൾ രണ്ടുപേരുടെ. ഓസി ടീസിൻ്റെ കല്യാണം അടിച്ചു പൊളിക്കണം, നല്ല കോട്ട് കാത്തിരുന്ന് വെക്കണമായിരുന്നു. പക്ഷേ സാഹചര്യങ്ങളിൽ എനിക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. അവിടെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ കൂടെ ഉണ്ടാവണം, നേരിട്ട് കാണണം, നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഭാഗമാവണം. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നിങ്ങളുടെ നാട്ടിൽ വരുന്നത് നമുക്ക് അടിപൊളി പാട്ടൊക്കെ സെറ്റ് ചെയ്യും. നമ്മൾ വിചാരിച്ച നമ്മൾ മുമ്പ് വിചാരിച്ചതിനെക്കാട്ടും അടിപൊളിയായിട്ട് പാട്ടൊക്കെ സെറ്റ് ചെയ്ത് സെറ്റാക്കി നമുക്ക് അടിച്ചു പൊളിക്കും. ഇപ്പം നിങ്ങൾ എന്തായാലും അടിച്ചു പൊളിക്കും. ഹാപ്പി മാരേജ് ആയി ആൻഡ് ഓൾ ദി വെരി ബെസ്റ്റ്. Let us stand for the final blessing. Anandha maasnehathal kittum sreemai prasthikkeyum srishti karmathil avare pangalukathiyum cheyyanavana devam vaazhthappettavaragatte. Vivaham enna mudashayam nirmalamaya snehathilum niswarthamaya aatma samarpanathilum avadunnu ningale kaathu parivalikkatte. Mishihada avayavangalum parishuddhaathmavane aalayangalumaya ningale shirikkangale വിശുദ്ധവും പ്രീതികരവുമായ സജീവ ബലിയായി ദൈവത്തിന് സമർപ്പിക്കുവാൻ ഈ കൂതാശ നിങ്ങളെ ശക്തമാക്കട്ടെ. സന്താന സൗഭാഗ്യം നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയുടെ കൂട്ടായ്മയിൽ നിങ്ങളുടെ കുടുംബം അഭിവൃദ്ധി പ്രാപിക്കട്ടെ. നിങ്ങളുടെ ജീവിതം അവിടുന്ന് ഐശ്വര്യപൂർണ്ണമാക്കുകയും നിങ്ങളുടെ ആശകളും പ്രതീക്ഷകളും അവിടുന്ന് സഫലമാക്കുകയും ചെയ്യട്ടെ. ആവശ്യം നേരത്തെ സഹായിക്കുവാൻ നിരവധി ആത്മാർത്ഥ സുഹൃത്തുക്കളെ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. സ്വർഗീയ മണവറെ അവിടത്തേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും സമർപ്പിക്കുവാൻ നിങ്ങൾ യോഗ്യരാകട്ടെ. നവദമ്പതിമാരായ നിങ്ങളെയും ഈ തിരുത്തമ്പത്തിൽ പങ്കുചേർന്ന എല്ലാവരെയും ദൈവം ആശീർവദിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പ്ലീസ് ബി സീറ്റഡ് വൈൽ ഐ സൈൻ ദ രജിസ്റ്റർ. Thank you.
show your viewers. Please stand to welcome Mr. and Mrs. Anish. Congratulations and God bless you for you and your family. God bless you all. Thank you very much.